ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു വെൽ പേപ്പർ. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കിഡിലൻ ഐറ്റമായിട്ടാണ്. അതിന് ഞാനിട്ടിരിക്കുന്ന പേരാണ് ചെമ്പ് ചിക്കൻ, അതായത് ചെമ്പിലെ ചിക്കൻ. അതിനാവശ്യമായ സാധനങ്ങൾ നമുക്ക് നോക്കാം. ചിക്കൻ, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പുതിന, മല്ലി പേസ്റ്റ്, മുളക് പൊടി, ഗരം മസാല, ജീരകപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, ഒറിഗാനോ, ഉപ്പ്, ചിക്കൻ മസാല, പഞ്ചസാര, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇനി നമുക്ക് ഈ എല്ലാം ചേർത്തുള്ളൊരു മിക്സ് തയ്യാറാക്കാം. ഇതിന് ഇവിടെ എടുത്തിരിക്കുന്നത് ഒരു പ്ലേറ്റ്. അതിൽ ഫസ്റ്റ് ഞാൻ ഇടുന്നത് പുതിന മല്ലി പേസ്റ്റ്. ഇതിൽ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഞാൻ അരച്ചിട്ടുണ്ട്. എല്ലാം കൂടിയ പേസ്റ്റാണിത്. ഇനി നമുക്ക് കുരുമുളക് പൊടി ഇടാം. ചിക്കൻ മസാല, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, ജീരകപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, മുളക് പൊടി, പഞ്ചസാര. ഇത് ഞാൻ പറയാത്തൊരു സാധനമാണ് പുളിനാരങ്ങ. ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്യാം. ഒരു 5 മിനിറ്റ് നമുക്ക് ഈ ബാറ്റർ ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ മസാല നന്നായി മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ചിക്കൻ്റെ ഉള്ളും പുറവും നന്നായി പിടിക്കുന്ന രീതിയിൽ നമുക്ക് ഈ മസാല പിടിപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഒലിവ് ഓയിലാണ്. നിങ്ങൾക്ക് ഈ മസാല നിങ്ങളുടെ ഇഷ്ടത്തിന് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. സ്പൈസി കൂടുതൽ വേണ്ടുന്നവർക്ക് മുളക്, കുരുമുളക് പൊടി കൂടുതൽ ഉപയോഗിക്കാം. ഞാൻ നോർമൽ സ്പൈസാണ് ഇതിന് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഒലിവ് ഓയിൽ ചേർക്കാം. ഇത് നന്നായി എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുക. ഇപ്പം നമ്മുടെ മസാലക്കൂട്ട് ചിക്കനിൽ നന്നായി പിടിച്ച് നമ്മുടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ വയ്ക്കാൻ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇതിനെ നമുക്ക് 2 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കാം. ഇപ്പം ഞാൻ ചെയ്യുന്നത് ഒരു കണൽ തയ്യാറാക്കാണ്. ഇതിനായി ഞാൻ ഗ്യാസ് സ്റ്റൗവിൻ്റെ മേലയിൽ തീ വെച്ചിരിക്കും.
ഒരു ചെമ്പിൽ ഞാൻ എടുത്തിരിക്കുന്നത് മണലാണ്. ഇതിലേക്ക് ഞാൻ സിൽവർ ഫോയിൽ, ഈ മണലിൻ്റെ മേലെ ഞാൻ വിരിച്ചിരിക്കുന്നത് സിൽവർ ഫോയിലാണ്. ചിക്കൻ കുത്താനായി ഞാൻ വെച്ചിരിക്കുന്നത് ഒരു ബിസ്ക്കറ്റ് ടിന്നിൻ്റെ കവറാണ്. അതിൽ ഹോൾസാക്കി അതിൽ കമ്പി ചേർത്തതാണ് ഞാൻ ചിക്കൻ കുത്താൻ വെച്ച കമ്പി ഉണ്ടാക്കിയത്. ഇനി നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നോക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ നല്ല മസാലയൊക്കെ പിടിച്ച് നന്നായി ഇരിക്കുകയാണ്. കണ്ടില്ലേ, നല്ല മസാലയൊക്കെ പിടിച്ച് നമ്മുടെ ചിക്കൻ നന്നായി തയ്യാറായിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ നമ്മുടെ കമ്പിയിലേക്ക് കുത്തിവെക്കാം. അധികം വരുന്ന കമ്പി നമുക്ക് ഉടച്ചു വെക്കാം. ഇപ്പം നമ്മുടെ ചിക്കൻ കമ്പിയിൽ നന്നായി ടൈറ്റായി നിൽക്കുകയാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ്റെ കാലുകൾ ഒരു കമ്പി വെച്ച് കെട്ടിക്കൊടുക്കാം. ഇനി ഒരു ചെമ്പ് വെച്ച് ഈ ചിക്കനെ നമുക്ക് മൂടാം. നന്നായി ടൈറ്റായി മൂടി വയ്ക്കുക. ടൈറ്റാകാൻ വേണ്ടി ഇതിൻ്റെ മേലെ ഒരു കല്ല് വയ്ക്കുക. ഇനി നമുക്ക് കത്തിച്ച് വെച്ചിരിക്കുന്ന കണൽ ഓരോന്നായി ഇതിലേക്ക് ഇടാം. ഇപ്പം നമ്മുടെ ചിക്കനിൽ കണലൊക്കെ നന്നായി പിടിച്ചിരിക്കുകയാണ്. നല്ല ചൂടാണ് ഇപ്പോൾ ഇവിടെ. ഏതൊരു പ്രവാസിക്കും ചെയ്യാൻ പറ്റിയ, റൂമിൽ ചെയ്യാൻ പറ്റിയ ഒരു കിഡിൽ ഐറ്റമാണിത്. ഇപ്പോൾ 45 മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ വെന്തോന്ന് നോക്കാം. വാവ്, നമ്മുടെ ചിക്കൻ റെഡി ആയിരിക്കുകയാണ്.
നല്ല സോഫ്റ്റാണ്, നല്ല ചൂടുമാണ്. ഇപ്പം നമുക്ക് ഈ കമ്പി ഒന്ന് നിവർത്തി കൊടുക്കാം. നോക്കിയേ, നമ്മുടെ ചിക്കൻ നന്നായി വെന്തിട്ടുണ്ട്. എവിടെയും ഒന്നും കരിഞ്ഞു പോയിട്ടോ ഒന്നും ചെയ്തില്ല, നല്ല സോഫ്റ്റുമാണ്. ഇനി നമുക്ക് ഈ കൊള്ളിയിൽ നിന്ന് നമ്മുടെ ചിക്കൻ പുറത്തേക്ക് എടുക്കാം. ഇപ്പം നമ്മുടെ ചെമ്പ് ചിക്കൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ ചിക്കൻ. പ്രവാസികൾക്ക് ചെയ്യാൻ പറ്റിയ, റൂമിൽ ഇപ്പോൾ ലോക്ക്ഡൗണിൽ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഐറ്റമാണ്, ഒരു കിഡിലൻ ഐറ്റമാണ്. നല്ല ടേസ്റ്റാണ് ഇതിന്. കണ്ടില്ലേ നമ്മുടെ ചിക്കൻ കിടക്കുന്ന കിടപ്പ്, നന്നായി വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക്